ചെറുപയർ പരിപ്പും മുരിങ്ങയുടെ ഇലയും കൂടിയുള്ള ഒരു ഒഴിച്ചു കൂട്ടാനാണ് ഞാൻ വെക്കാൻ പോണത്. അപ്പോൾ അതേ പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട് വേവിക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ മുരിങ്ങയുടെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് പരിപ്പും മുരിങ്ങയുടെ ഇലയും നല്ലോണം വേവട്ടെ. മുരിങ്ങയുടെ ഇല ശരിക്കും ഇതിൻ്റെ ഒപ്പം ഇടണമെന്നില്ല, കാരണം തിളച്ചാൽ തന്നെ വെന്തോളും. പക്ഷെ ഞാൻ ഇടണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാവിൽ തടഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുത്ത് കളയും പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വെന്തങ്ങ് ചേർന്നാൽ കുഴപ്പമില്ല. ഇനി ഇത് നല്ലോണം ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ മുരിങ്ങയില പരിപ്പ് കൂട്ടാനിലേക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ, ഒരു 2 പിടി തേങ്ങ മതി. തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വേപ്പിൻ്റെ ഇല, ഇത്രയും കൂടെ നല്ലോണം വെണ്ണ പോലെ അരച്ചെടുക്കണം. പച്ചമുളക് ഓരോരുത്തരുടെ എരിവനുസരിച്ചാവാം. ഇവിടെ കാന്താരി കുറച്ചേ ഉള്ളൂ വേനലായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ പച്ചമുളകും കൂടി എടുത്തതാണ്. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം അരച്ച് വെണ്ണ പോലെ അരച്ചിട്ട് കൊണ്ടുവരാം. പരിപ്പും മുരിങ്ങയുടെ ഇലയും നല്ലോണം വെന്തു. അപ്പോൾ തേങ്ങ അതേ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ചേർക്കുകയാണ്. തേങ്ങയും നന്നായിട്ട് തിളച്ച് വെന്തു. ഞാൻ തീ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്താൽ, കടുക് പൊട്ടിച്ചിടുന്നവരുണ്ട്, ഞാൻ സാധാരണ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കാറ്. അവസാനം അതും കൂടെ ചേർത്താൽ പരിപ്പും മുരിങ്ങയിലയും ഒഴിച്ചു കൂട്ടാൻ റെഡിയാവും.